നമസ്കാരം. ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോൺ. പ്രശ്നങ്ങൾ പക്വമായി പരിഹരിക്കുന്നതിന് പകരം സ്വയം ചെറുതാകും വിധമുള്ള പ്രവർത്തനങ്ങളാണ് ഇരു നേതാക്കളിൽ നിന്നും ഉണ്ടാകുന്നതെന്നും ഷിബു ബേബി ജോൺ പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. ഇരുവരും യു ഡി എഫ് യോഗം ബഹിഷ്കരിച്ചതിന് പിന്നാലെയാണ് മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയുടെ നേതാവ് മുതിർന്ന നേതാക്കൾക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിക്കുന്നത്. യു ഡി എഫിൽ എക്കാലത്തും ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്നു ഷിബു ബേബി ജോൺ. അങ്ങനെയുള്ള ഒരാളാണ് ഇതാദ്യമായി അദ്ദേഹത്തെ കടുത്ത ഭാഷയിൽ തള്ളിപ്പറയുന്നത്. വി ഡി സതീഷിൻ്റെയും കെ സുധാകരൻ്റെയും നേതൃത്വത്തിന് പൂർണ്ണ പിന്തുണ പ്രകടിപ്പിക്കുകയാണ് ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോൺ. സംഘടനാപരമായും പ്രതിപക്ഷമെന്ന നിലയിൽ നിയമസഭയിലും മെച്ചപ്പെട്ട പ്രകടനം നടത്തുന്നതിനിടെ ഉമ്മൻചാണ്ടിയും രമേശും അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നെന്ന പൊതുവികാരം മറ്റു ഘടകകക്ഷി നേതാക്കളിലും ഉണ്ടെന്നാണ് സൂചനകൾ. അതേസമയം ഷിബുവിൻ്റെ തുറന്നു പറച്ചിലിന് പിന്നാലെ കൂടുതൽ ഘടകകക്ഷി നേതാക്കൾ കോൺഗ്രസിലെ തർക്കത്തിൽ പക്ഷം പിടിച്ച് രംഗത്തെത്തുന്നൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും പക്ഷം പിടിക്കുന്ന ഒരു വിഭാഗവും കെ സുധാകരനും വി ഡി സതീഷിനും പക്ഷം പിടിച്ച് മറ്റൊരു വിഭാഗവുമാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും വരുന്നത്. അതേസമയം മുതിർന്ന നേതാക്കളായ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും യു ഡി എഫ് നേതൃയോഗത്തിൽ നിന്നും വിട്ടുനിന്നത് വളരെ വലിയ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. ഇരുവരും തലസ്ഥാനത്തുണ്ടായിട്ടും മുന്നണി നേതൃയോഗത്തിൽ എത്തിയില്ല. മുൻ പ്രസിഡന്റുമാരായ മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ മുരളീധരനും എത്തിയില്ല. തിരുവനന്തപുരത്ത് ഇല്ലാത്ത കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ പങ്കെടുത്തില്ലെങ്കിലും മുതിർന്ന നേതാക്കളുടെ വിട്ടുനിൽക്കലുമായി അതിന് ബന്ധമില്ല. കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനും അടങ്ങുന്ന പുതിയ നേതൃത്വം ഏകപക്ഷീയമായാണ് നീങ്ങുന്നതെന്നായിരുന്നു മുതിർന്ന നേതാക്കളുടെ പ്രധാനമായ ഒരു ആക്ഷേപം. ഇരു നേതാക്കളും പരസ്പരം ആലോചിച്ചാണ് യോഗത്തിൽ നിന്നും മാറി നിന്നത്. സുധാകരനെയും അതുപോലെ വി ഡി സതീഷിനെയും നിയന്ത്രിക്കുന്നത് കെ സി വേണുഗോപാലാണെന്നും അദ്ദേഹത്തോട് അടുപ്പമുള്ളവരാണ് ഭാരവാഹികളായതെന്നും എ ഗ്രൂപ്പും അതുപോലെ ഐ ഗ്രൂപ്പുകളും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരു വശത്ത് ഗ്രൂപ്പിനതീതമാണ് കാര്യങ്ങളെന്ന് പറയുമ്പോഴും മറുവശത്ത് വേണുഗോപാലിൻ്റെ പേരിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ സംസ്ഥാന നേതൃത്വം ഒരു തീരുമാനമെടുക്കുന്ന തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും ഉണ്ട്. അതേസമയം വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി രമേശും നേരിട്ട് പ്രതികരിച്ചില്ലെങ്കിലും അവരുമായി അടുപ്പമുള്ളവർ പ്രതിഷേധത്തിൽ വിട്ടുനിൽക്കാൻ കാരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മാത്രമല്ല പുനഃസംഘടനയുടെ ഭാഗമായാണ് കെ പി സി സി സെക്രട്ടറിമാരായി നിർദ്ദേശിക്കുന്നവരുടെ പട്ടിക ഉമ്മൻചാണ്ടിയോടും രമേശിനോടും നേതൃത്വം ചോദിച്ചിട്ടും ഇരുവരും അന്ന് പട്ടിക നൽകാത്തതും വളരെ വലിയ വിവാദമായിരുന്നു. അതിനുശേഷം വീണ്ടും ഇരു നേതാക്കൾക്കെതിരെ വിവാദമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഈ നേതൃയോഗത്തിൽ നിന്നും അവർ വിട്ടുനിന്നത്. അടിക്കടി ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം തിരിച്ചടികളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ഉത്തമ ഉദാഹരണം തന്നെയാണ് മുതിർന്ന നേതാക്കളെടുത്ത ഈ തീരുമാനവും.